സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. 35 സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ കേരളം ഭരിക്കുമെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. വിഡ്ഢിത്തരം പറയാതിരിക്കാ. മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ. അല്ലാതെ ഞങ്ങൾക്ക് 35 സീറ്റ് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ. 35 സീറ്റ് NDAക്ക് കേരളത്തിൽ കിട്ടിയാൽ ഈ നിമിഷവും ഞാൻ പറയുന്നു. നീ ഉറക്കമുളച്ച് കാത്തിരുന്നോ? കാത്തിരുന്നോ? അന്ന് മുല വന്ന കോഴിയുടെ ഒരു കിണ്ണം പാല് നിനക്ക് ഞാൻ സമ്മാനം തരും. പോയി വേറെ വല്ല പണിയുണ്ടോന്ന് നോക്കടാ ഇട്ടിക്കണ്ടപ്പാ. 35 സീറ്റുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സ്റ്റിൽ ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. 35 സീറ്റ് കിട്ടിയാൽ കേരളത്തിൽ 2 മുന്നണികളിൽ നിന്നും NDAയിലേക്ക് ഒഴുക്കുണ്ടാവും എന്നുള്ള കാര്യം അതിൽ യാതൊരു സംശയവുമില്ല. രാഹുലേ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ. അതെ, അത് കഴിഞ്ഞ തവണ അത് മിസ്സായി. അത് കൊള്ളകണ്ടി പോവാതെ നോക്കിക്കോ. LDFലും UDFലും ഉള്ള കക്ഷികളെല്ലാം ഇപ്പോൾ സംതൃപ്തരാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം? നിന്റെ തലയ്ക്ക് മുകളിൽ 100 പേരുടെ ആജ്ഞയുണ്ടാകും. എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല. തലയ്ക്കുള്ളിലും ഒന്നുമില്ല. LDFലും UDFലും ഉള്ള കക്ഷികൾ, LDFലും UDFലും ഉള്ള പ്രധാന പാർട്ടികളുടെ നേതാക്കൾ തന്നെ അവരൊരു ഓപ്ഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാലത്തെ ആരാധ എന്നോട് പറഞ്ഞു, മുത്തുപട്ടർ ദേവേന്ദ്രന്റെ അച്ഛൻ. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റന്നാൾ ഞാനത് തെളിയിക്കും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആ ഓപ്ഷൻ ഉയർന്നു വരും. കേരളത്തിൽ മാറ്റം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്. കേരളം മോദിക്ക് ബാലി കയറാൻ മലയല്ല എന്നുള്ളതാണ് ജനവികാരം തെളിയിക്കുന്നത്. ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ. അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം, പിന്നെ എന്റെ വക സെക്സ്വാലിറ്റി വേണം. എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ. എന്നെ ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.